ഈച്ചകൾ കുറയാണ്ട് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു പക്ഷേ ഇതിൻ്റെ റാണി ചത്തു പോയിട്ടുണ്ടാവും, പുതിയ മുട്ട ഇടുന്നുണ്ടാവില്ല. രണ്ടാമത്, പുതിയൊരു റാണി വിരിഞ്ഞിറങ്ങി വന്നിട്ട് അത് മുട്ടയിടാൻ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. സാധാരണ കണക്കിന് ഒരു റാണി ഈച്ച വിരിഞ്ഞിറങ്ങാനായിട്ട് ഒരു മുട്ടയ്ക്കകത്തിരിക്കുന്ന റാണിയുടെ മുട്ട പുഴുവായി പ്യൂപ്പയായി വിരിഞ്ഞിറങ്ങാണ്ട് 65-70 ദിവസം എടുക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു 10-15 ദിവസമെങ്കിലും അത് ഇൻക്യുബേഷനിലായിരിക്കും. ഇൻക്യുബേഷൻ എന്ന് പറഞ്ഞാൽ വളർച്ചയുടെ ഒരു ഘട്ടം ഉണ്ടാവുക പുറത്തിരുന്ന് തന്നെ. ആ പ്രായത്തിൽ പിന്നെ പോയി മുട്ടയിട്ട് ഇണ ചേർന്ന് വന്നു കഴിഞ്ഞിട്ട് ഒരു 10-15 ദിവസം അങ്ങനെ പോകും. അപ്പോൾ ഏകദേശം 3 മാസമായി ഈ മുട്ടയുടെ സ്റ്റേജിൽ നിന്ന് പുതിയ റാണി ഇണ ചേരുന്ന സമയം വരെ വരുമ്പോഴത്തേന് 2-3 മാസമാകും. പിന്നെ അത് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി വരണം. അതിന് പറഞ്ഞ പോലെ 2.5 മാസം പിടിക്കും വിരിഞ്ഞിറങ്ങാൻ. ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനുണ്ട് ഒരു 10-15 ദിവസം. അതായത് കുറഞ്ഞ ഒരു പുതിയ റാണി ഉണ്ടാകുന്ന ഒരു കൂട്ടിൽ 6 മാസത്തേക്ക് ക്ഷാമകാലമായിരിക്കും, ഡ്രോട്ട് സീസണാണ്. പിന്നെ അത് മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങി ഈ ഈച്ചകൾ പോയി പുറത്ത് പോയി വേണം ആ കൂട് ഡെവലപ്പ് ആവാൻ. അതിനാവശ്യമുള്ള പോളനും നെക്ടറും ഒക്കെ കിട്ടി വന്ന് ഡെവലപ്പായി വരാണ്ട് അത്രയും താമസിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു കൊല്ലം നമ്മൾ വളർത്തി വെക്കുന്ന തേനീച്ചക്കൂട്ടിൽ ഡെവലപ്പായി വരുന്നത് 6 മാസം കൊണ്ടാണ്. ആ 6 മാസം കഴിഞ്ഞ് പിന്നെയുള്ള 6 മാസം കൊണ്ട് അവൻ അടിച്ച് കയറി വരും. അതായത് ഒരു വർഷത്തിനുള്ളിൽ ഒരു പ്രാവശ്യം നമുക്ക് നല്ലൊരു ചുറ്റുവട്ടത്തിൽ പെരിഫറി നല്ലതാണെന്നൊരിൽ ഒരാഴ്ച വില 1.25 ലിറ്റർ പിത്താൻ കിട്ടും. ഇപ്പം 4000 രൂപ വില ഉണ്ട്.